ഇദ്ദേഹത്തിന്റെ ചില അനുഭവങ്ങളിലൂടെയും ഓർമ്മക്കുറിപ്പുകളിലൂടെയൊക്കെയാണ് നമ്മൾ ഇന്ന് സഞ്ചരിക്കുന്നത്. അരുൾ നല്ലൊരു ഗായകൻ എന്ന രീതിയിൽ പഠിക്കുന്നു കൂടിയുണ്ടല്ലേ? പഠിക്കുന്നുണ്ട്. ഇവിടെ നാട്ടിൽ ഞാൻ പഠിച്ചിരുന്നു. ആദ്യം എറണാകുളത്ത് ഡോൺ ബോസ്കോയിലായിരുന്നപ്പം വൈക്കം ചന്ദ്രന്റെ കീഴിൽ ഞാൻ സംഗീതം പഠിക്കാൻ തുടങ്ങി. അതിനുശേഷം മൈസൂർ വന്ന് മൈസൂർ വെങ്കടേഷ് ആചാർ, പിന്നെ ഇരിട്ടിയിലുള്ള മിസ്റ്റർ രാജൻ എന്ന് പറഞ്ഞൊരു മാഷിന്റെ അടുത്ത് പഠിച്ചു. ഇപ്പോൾ കഴിഞ്ഞ 2003 മുതൽ 7 വർഷമായി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പെർഫോമിംഗ് ആർട്സിൽ അമ്പളിക്കുട്ട സാറിന്റെ സ്റ്റുഡന്റ് ആയിട്ട് പഠിക്കുകയാണ്. സാറിനോട് ചോദിച്ചാൽ പറയും, ഇത്രയും ഉഴപ്പനായിട്ടുള്ള ഒരു സ്റ്റുഡന്റ് വേറെ എങ്ങും ഇല്ല എന്ന് പറയും. പക്ഷെ ഉഴപ്പനാണെങ്കിലും കഴിഞ്ഞ 7 വർഷമായിട്ട് ഞാൻ പോകാറുണ്ട്. ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ കോൾ ചെല്ലുമെന്നാ പറയാ, ഞാനില്ല എന്നുള്ളത് അറിയിച്ചുണ്ട്. അപ്പൊ ഇന്നും അങ്ങനെ ചെയ്യേണ്ടി വന്നു സാഹചര്യവശാൽ. അപ്പം അവിടെ പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ 3-4 വർഷമായിട്ട് എല്ലാ ആനിവേഴ്സറിയിലും ഓരോ കീർത്തനങ്ങൾ ഞാൻ പാടാറുണ്ട്. ക്ലാസിക്കലായിട്ട് പഠിക്കുന്നുണ്ട്. കുറെ വർഷങ്ങൾ പഠിച്ചിരുന്നു. രണ്ട് ലൈൻ മൂളാം. പക്ഷെ എങ്കിലും പ്രാക്ടീസിന്റെ കുറവുകൾ, ഒരു പാട്ട് മനസ്സിലാവുന്ന ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ മൂളുമ്പോഴത്തെ കുറവ്. പക്ഷെ എങ്കിലും മൂളാം. അമ്പളിക്കുട്ട സാർ തന്നെ സ്വാതി തിരുനാൾ എന്ന സിനിമയിൽ പാടിയ തില്ലാന, ഒരു തില്ലാനയുണ്ട് ഭീംബലാസി രാഗത്തിലുള്ളത്. അത് 2 ലൈൻ പാടാം. തീർച്ചയായിട്ടും. गीतधुनि कुतकधि तत्र कीटतों नाच रहे गौरी ताति ते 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 तिरगतों गीतधुनि कुतकधि तत्र कीटतों नाच रहे गौरी ताति ते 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 तिरगतों गीतधुनि कुतकधि. ഇവിടെയാണോ പാടാൻ അറിയില്ല എന്ന് പറയുന്നത്? ഞാനൊക്കെ ഇതുവരെ റേഡിയോയിൽ കഴിഞ്ഞ 4 വർഷമായിട്ട് പാടിയിട്ടില്ല. അതായത് എനിക്ക് കിട്ടിയിട്ടില്ല. അരുൾ ഇത്രയും മനോഹരമായി പാടുന്നുണ്ട്. ഒരിക്കലും നല്ല ഗായകനല്ല എന്ന് പറയരുത്, നന്നായി പാടുന്നുണ്ട്. താങ്ക് യു. നമ്മൾ അതുപോലെ തന്നെ എനിക്കൊന്ന് കവിതകളും ഒക്കെ ആസ്വദിക്കുന്ന ഒരാളാണ്. കവിതകൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കവിതകൾ പക്ഷെ ഞാൻ പണ്ടൊന്നും കേട്ടിരുന്നില്ല. എന്റെ ഭാര്യയ്ക്ക് കവിതകൾ വലിയ താല്പര്യമാണ്. അപ്പൊ ഭാര്യ ഇങ്ങനെ ഒത്തിരി കവിത കാസറ്റുകളും സീഡികളും ഒക്കെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് കേൾക്കുമ്പോൾ അങ്ങനെ കേട്ട് മനസ്സിൽ പതിഞ്ഞ ചില കവിതകളുണ്ട്. ONV കുറുപ്പിനൊക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. അങ്ങനെ NN കക്കാടിന്റെ സഫലമേ യാത്ര എന്ന് പറഞ്ഞ ഈ കവിത എനിക്ക് വളരെ ഇഷ്ടമാണ്. പ്രത്യേകിച്ചും അതിന്റെ ആ ഒരു മലയാളത്തിന്റെ ഒരു എന്താ പറയാ, ഒരു അസറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ ആ കവിത എനിക്ക് വളരെ ഇഷ്ടമാണ്. അതിന്റെ 1-2 ലൈനുകൾ ഞാൻ പാടാം. ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി, ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നരിയത്തു തന്നെ നിൽക്കൂ, ഇപ്പഴം കൂടൊരു ചുമക്കടിയിടറി വീഴാം, വ്രണിതമാം കണ്ഠത്തിലിന്നു നോവിത്തിരി കുറവുണ്ട്, വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിന്റെ പിന്നിലെ അനന്തതയിലലിയുന്നിരുൾ നീലിമയിൽ എന്നോ പഴകിയോരോർമ്മകൾ മാതിരി നിന്നു വിറയ്ക്കുമി ഏകാന്ത താരകളെ, ഇന്നൊട്ടു കാണട്ടെ നീ തൊട്ടു നിൽക്കൂ, ആതിരവരും നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി, വരും കൊല്ലമാരെന്നുമെന്തെന്നുമാർക്കറിയാം, കാലമിനിയുമുരുളും വിഷുവരും വർഷം വരും തിരുവോണം വരും, പിന്നെയോരോ തളിരിനും പൂവരും കായ്വരും, അപ്പോൾ ആരെന്നുമെന്തെന്നുമാർക്കറിയാം, നമുക്കിപ്പൊഴി ആർദ്രയെ ശാന്തയായി സൗമ്യരായി എതിരേൽക്കാം, വരിക സഖി അരികത്തു ചേർന്നു നിൽക്കൂ, പഴയൊരു മന്ത്രം സ്മരിക്കാം, അന്യോന്യം ഊന്നുവടികളായി നിൽക്കാം, സഫലമീ യാത്ര, സഫലമീ യാത്ര.
തിരുവോണവും വിഷുവും ഒക്കെ വരും എങ്കിലും തീർച്ചയായിട്ടും ആരെവിടെയെന്ന് എന്തറിയാം, അദ്ദേഹത്തിന്റെ നാളെയെക്കുറിച്ചുള്ള ചിന്തകൾ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാഴ്ചപ്പാടാണ് എന്നങ്കക്കാട് സഫ്രമി യാത്രയിൽ. എന്തായാലും മറ്റൊരു മനോഹരമായ ഒരു ഗാനം കൂടി കേൾക്കാനുള്ള സമയമായിരിക്കുന്നു. താങ്കളുടെ ഒരു കവിതയുടെ ഫീലിംഗ് മാറിയിട്ടില്ല എങ്കിലും മറ്റൊരു ഗാനത്തിനുള്ള സമയമായിരിക്കുന്നു. അടുത്തത് പാതിരാമഴയാണ്. അതെ, ഉള്ളടക്കത്തിൽ നിന്നുള്ള മനോഹരമായ, വളരെ മനോഹരമായ ഒരു ഗാനം. ഔസേപ്പച്ചന്റെ സംഗീതത്തിന്റെ വരികൾ. അതിനകത്ത് പ്രത്യേകിച്ചും അശോകൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം ആ പാട്ട് പാടുന്നത് തന്നെ എല്ലാവരുടെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതാണ്. ഒരു പ്രത്യേക ഒരു സിനിമയായിരുന്നത്. കേൾക്കാം പാതിരാമഴയേതോ. പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണപൂവിതരങ്ങോ പിന്നിലാവിലറിഞ്ഞു നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി. പാതിരാമഴയേതോ ഹംസഗീതം പാടി. ഞാനും മൗനവും മാത്രം നിലുലയും വ്യാമോക ജ്വാലയാളുകയായി എന്റെ ലോകം നീ മറന്നു. എന്റെ ലോകം നീ മറന്നു. പാതിരാമഴയേതോ ഹംസഗീതം പാടി. ശൂന്യവേദികയിൽ കണ്ടു നിന്നിഴൽ ചന്തം കരിയിലക്കരയായി മാറി സ്നേഹസാമ്രാജ്യം. ഏകയായി നീ പോയതെവിടെ? ഏകയായി നീ പോയതെവിടെ? ഓർമ്മ പോലും മാഞ്ഞു പോകുവതെന്ത്? പാതിരാമഴ